ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പൈസി ഫ്രൈഡ് ചിക്കൻ ആണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആവശ്യമായ ചേരുവകൾ: 2 ചിക്കൻ ലെഗ് പീസ്, കുരുമുളക് പൊടി, മൈദ അരിപ്പൊടി മിക്സ്ചർ, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളിച്ചെണ്ണ, ഗരം മസാല, ഉപ്പ്, ഒരു മുട്ട. ആദ്യം തന്നെ ചിക്കനിൽ പുരട്ടാനുള്ള മസാലക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർക്കാം. ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മസാലക്കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ അതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ചിക്കനിലോട്ട് നമുക്ക് മസാലക്കൂട്ട് പുരട്ടി കൊടുക്കാം. ലെഗ് പീസ് മാത്രമല്ല, നമുക്ക് നോർമൽ പീസസ് ഉപയോഗിച്ചും ഈ ഡിഷ് തയ്യാറാക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ലെഗ് പീസ് എടുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അകത്തൊക്കെ നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലവണ്ണം മസാലക്കൂട്ട് പുരട്ടിയതിന് ശേഷം നമുക്ക് ഒരു 15 മിനിറ്റത്തേക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു മുട്ട പൊട്ടിച്ചൊരു പാത്രത്തിലോട്ട് ഒഴിക്കുക. അത് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം എടുത്ത് മൈദ അരിപ്പൊടി മിക്സർ അതിലേക്ക് ഇടാം. കുറച്ച് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിൽ ചിക്കൻ മുക്കിയതിന് ശേഷം അത് നമുക്ക് മാവിൻ്റെ അകത്ത് വെച്ച് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. രണ്ടാമത്തെ ചിക്കൻ ലെഗ് പീസും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. അതും നമുക്ക് നേരത്തെ പോലെ തന്നെ മാവ് കൊണ്ടൊന്ന് നന്നായിട്ട് ഒരു കവറിങ് കൊടുക്കാം. അങ്ങനെ 2 പീസും നമ്മൾ കോട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ചീനച്ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്തോട്ട് എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് നേരത്തെ മാറ്റി വെച്ച ലെഗ് പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് പാകമാകുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ എത്തിയിട്ടുണ്ട്. പാകമായിട്ടുള്ള ചിക്കൻ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. താങ്ക് യു.